വാർത്തകളിലേക്ക് വിശദമായി മന്ത്രി കെടി ജലീലിന്റെ രാജിക്കായി മുറവിളിച്ച് സംസ്ഥാനത്തിന്റെ തെരുവുകൾ പ്രക്ഷുബ്ധം ജലീലിന്റെ വളാഞ്ചേരിയിലെ വസതിക്ക് മുന്നിലും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പരിസരത്തും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം അലയടിച്ചു സമീപകാലത്തെ ഏറ്റവും വലിയ സമരദിനത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത് മന്ത്രി കെടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്ത വാർത്ത ന്യൂസ് 18 പുറത്തുവിട്ടതിന് പിന്നാലെ തുടങ്ങിയ പ്രതിപക്ഷ പ്രതിഷേധം അടങ്ങിയിട്ടില്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പരിസരത്തെ കോൺഗ്രസ് ബിജെപി അനുകൂല സംഘടനകളുടെ പ്രതിഷേധം സംഘർഷത്തിന് വഴിവെച്ചു പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ജലപീരങ്കിയും ഗ്രനേഡ് പ്രയോഗവും മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രി ജലീലിന്റെ കോലം കത്തിച്ചു കോഴിക്കോട് കമ്മീഷൻ ഓഫീസിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി മന്ത്രിയുടെ മലപ്പുറം വളാഞ്ചേരിയിലെ വസതിക്ക് മുന്നിൽ പ്രതിപക്ഷ മാർച്ച് പോലീസ് തടഞ്ഞു സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം ഇവിടെ നിലയുറപ്പിച്ചിരുന്നു മിക്ക ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിപക്ഷ പ്രതിഷേധം പോലീസുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയുള്ള പ്രതിപക്ഷ പ്രതിഷേധം തെരുവിലാളുന്നത് ജലീലിന്റെ രാജിയില്ലാതെ പിന്നോട്ടില്ലെന്ന നിലപാടിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുമ്പോൾ വരും ദിവസങ്ങളിലും കേരളം സമരഭൂമിയായി മാറും ന്യൂസ് ഡെസ്ക് ന്യൂസ് 18 ഇ പി ജയരാജനും എ കെ ശശീന്ദ്രനും തോമസ് ചാണ്ടിക്കും നൽകാത്ത ആനുകൂല്യം എന്തുകൊണ്ട് കെ ടി ജലീലിന് മുഖ്യമന്ത്രി നൽകുന്നുവെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം ജലീൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം ചോദ്യം തന്നിലേക്ക് ഉയരുമെന്ന ഭീതി കൊണ്ടാണ് മുഖ്യമന്ത്രി ജലീലിനെ സംരക്ഷിക്കുന്നതെന്ന് യു ഡി എഫ് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു ജലീൽ എന്തുകൊണ്ടും രാജിവെക്കേണ്ടതാണ് കാരണം ശ്രീ ശിവശങ്കറിനും അതുപോലെ തന്നെ ശ്രീ ജയരാജനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ജയരാജൻ ശിവശങ്കർ അവർക്കൊക്കെ ബാധകമായ നിയമം ഇദ്ദേഹത്തിനും ബാധകമല്ലേ എന്നുള്ളത് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ് ഗവൺമെന്റാണ് പ്രതിഷേധം എന്ന് ഞങ്ങൾ ഇപ്പൊ പറയുന്നില്ല ഇത് ഗവൺമെന്റ് മുഖ്യമന്ത്രി എന്താണ് ചെയ്യുന്നത് എന്ന് ഞങ്ങൾ കാത്തിരുന്ന് കാണുകയാണ് അതിനുശേഷമേ മറ്റു പരിപാടിയിലേക്ക് പോവുള്ളൂ കാരണം വെച്ചാൽ ഈ കോവിഡ് സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിലെ സമരത്തിലേക്ക് പോവുള്ളൂ ഇതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് വന്നിട്ടില്ല മുഖ്യമന്ത്രിയുടെ നിലപാട് കൂടി വരട്ടെ അപ്പോൾ പാർട്ടി അനുസരിച്ച് തീരുമാനം പറയാം എന്തുകൊണ്ടാണ് ജലീലിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയും ജയരാജനെ പുറത്താക്കുകയും ചെയ്തത് സി പി എമ്മിന്റെ നേതൃത്വമാണ് ഇതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് മറുപടി പറയേണ്ടത് ജയരാജൻ ഇല്ലാത്ത സൗകര്യം എന്തിനാണ് ജലീലിന് മുഖ്യമന്ത്രി ചെയ്തു കൊടുക്കുന്നത് ഗൗരവമേറിയ പതിന്മടങ്ങ് ഗൗരവമേറിയ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആരോപണ വിധേയമായിട്ടുള്ള ജലീലിനെ മുഖ്യമന്ത്രി മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം വീണ്ടും തുടരുകയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് പോലീസ് സമരക്കാരുമായുള്ള സതീസ് അല്പം സംഘർഷാവസ്ഥയിലേക്ക് പോകുന്ന രീതിയിലുള്ള ദൃശ്യങ്ങൾ കാണുന്നു തത്സമയ സംരക്ഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രി മുതലുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം തുടരുകയാണ് ജയ ജയ
തുടരുന്ന പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുൻവശത്ത് നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചും പ്രതിഷേധവുമാണ് കാണുന്നത്. രാവിലെ മുതലുള്ള പ്രതിഷേധം തുടരുകയാണ്. ഇപ്പോഴും മന്ത്രി കെ ടി ജലീൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി കടുപ്പിക്കുകയാണ് കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പി യുവജന സംഘടനകൾ. തത്സമയ സംരക്ഷണമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേസമയം മന്ത്രി കെ ടി ജലീലിനെ ന്യായീകരിച്ചു മന്ത്രിമാർ. അന്വേഷണ സംഘം മന്ത്രിയോട് വിശദീകരണം തേടുന്നത് അത്ര വലിയ കാര്യമാണോ എന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ചോദിച്ചു. ചോദ്യം ചെയ്യൽ നടപടിക്രമം മാത്രമാണെന്നും വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് പ്രതിഷേധമെന്നും മന്ത്രി എം എം മണിയും പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവും എം പിമാരും ഒരുപറ്റം എം എൽ എമാരും വലിയ തോതിലുള്ള ആക്ഷേപം ചൊരിഞ്ഞുകൊണ്ടുള്ള കത്തല് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് അയച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് ഒരു വിശദീകരണം തേടുന്നതിൽ എന്താണ് ഒരു വലിയ ആക്ഷേപമായിട്ടുള്ളത്? അങ്ങനെ വിശദീകരണം തേടിക്കൂടാനുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഒരു വിശദീകരണം ചോദിച്ചാൽ ഉടൻ തന്നെ മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രക്ഷോഭം നടത്തുന്നതിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ? പഴയ മുഖ്യമന്ത്രിയെ എത്ര മണിക്കൂറാണ് ചോദ്യം ചെയ്തത്? ഇ ഡി അല്ലെന്നുള്ളതല്ലേ ഉള്ളൂ. കഴിഞ്ഞ മന്ത്രിസഭയിലെ ഏത് മന്ത്രിമാരാ അത്തരം ചോദ്യം ചെയ്യലിന് വിധേയരാകാതിരുന്നത്? അയാളിപ്പോൾ എന്തെങ്കിലും കുഴപ്പം കാണിച്ചതെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ അവരുടേതായ ഒരു നടപടി സ്വീകരിക്കുന്നു. അതിലൊന്നും ഒരു ആശങ്ക ഇടുന്ന ഒരു കാര്യമില്ലെന്നോ? കുഴപ്പമില്ല, അതൊക്കെ പ്രതിഷേധിക്കുമല്ലോ. ആഹാ, പ്രതിഷേധിച്ചില്ല പിന്നെ എന്തോ പറയാതാ. മന്ത്രി കെ ടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് വീണ്ടും ചോദ്യം ചെയ്യും. മതഗ്രന്ഥങ്ങൾ വന്നതും റംസാൻ കിത്ത് വിതരണം ചെയ്തതും സ്വർണ്ണക്കള്ളക്കടത്ത് പ്രതികളുമായുള്ള ബന്ധത്തെ സംബന്ധിച്ചും കെ ടി ജലീൽ നൽകിയ വിശദീകരണം സ്വപ്നയുടെ മൊഴിയും താരതമ്യം ചെയ്ത ശേഷമായിരിക്കും ചോദ്യം ചെയ്യൽ. അതേസമയം ജലീലിന്റെ രാജിക്കായി പ്രതിപക്ഷ പ്രക്ഷോഭം ശക്തിപ്പെട്ടതോടെ സർക്കാർ കടുത്ത സമ്മർദ്ദത്തിലായി. ജലീലിനെ കൈവിടുന്നത് വീഴ്ച അംഗീകരിക്കുന്നതിന് തുല്യമാണ് എന്ന വാദമാണ് സി പി എമ്മിനകത്ത്. സി എൻ പ്രകാശ് കൊച്ചിയിൽ നിന്നൊപ്പം ടി ജി സജിത്ത് തിരുവനന്തപുരത്തും ചേർന്നു. ആദ്യം പ്രകാശിലേക്ക്. പ്രകാശ്, വീണ്ടും എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യുന്നുള്ള സൂചനകൾ ഇന്നലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വിഷയമാണ്. പ്രധാനമായും ഇന്നലെ ചോദ്യം ചെയ്ത വിഷയങ്ങൾക്ക് അകത്ത് മൊഴികൾക്കകത്ത് മറ്റ് സ്വർണ്ണക്കടത്ത് കേസുമായിട്ടുള്ള മറ്റ് വിഷയങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യൽ കൂടുതൽ ഉണ്ടാകുമെന്നാണോ? എന്തെല്ലാം വിഷയങ്ങൾ ചോദ്യം ചെയ്യൽ വരുമെന്നാണ്? അതോടൊപ്പം തന്നെ മറ്റ് ഈ കേസ് അന്വേഷിക്കുന്ന മറ്റ് അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ ഇന്ന്?
അപർണ വീണ്ടും എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇന്നലെ 3 മണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘം പൂർണ്ണമായും തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അടങ്ങിയ രേഖകൾ ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലുള്ള എൻഫോഴ്സ്മെന്റ് ഉന്നതർക്കടക്കം അയച്ചു നൽകിയതിന് ശേഷം സ്വപ്നയുടെ മൊഴിയും ഇതുമായി ബന്ധപ്പെട്ട് സ്വപ്നയുടെ മൊഴിയും പരിശോധിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട് താരതമ്യങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ദില്ലിയിൽ നിന്നുള്ള ആസ്ഥാനത്തു നിന്നുള്ള അനുമതി കൂടി വാങ്ങിയ ശേഷം മാത്രമായിരിക്കും മന്ത്രി എന്ന നിലയിൽ ജലീലിനെ ഇനി അടുത്ത ഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുക. പ്രധാനമായും ചോദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം മതഗ്രന്ഥം കൊണ്ടുവന്നത് സംബന്ധിച്ച് തന്നെയായിരുന്നു. എത്ര കിലോ ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അറിയിപ്പ് അനുമതി ലഭിക്കാതെ ഈ മതഗ്രന്ഥങ്ങൾ കൊണ്ടുവന്നത് എന്നതാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ചോദിച്ചറിഞ്ഞത്. ഇത് സംബന്ധിച്ച് കെ ടി ജലീൽ നൽകിയിട്ടുള്ള മറുപടിയെ സംബന്ധിച്ച് ലഭ്യമാവുന്ന സൂചനകൾ വിവരങ്ങൾ, മതഗ്രന്ഥം കൊണ്ടുവരുന്നത് സാധാരണ സംഭവിക്കാറുള്ളതാണ്, ഇതിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി തേടണം എന്ന കാര്യത്തിൽ തനിക്ക് അറിവുണ്ടായിരുന്നില്ല, ഇത് തിരിച്ചു നൽകാൻ ഇപ്പോൾ മലപ്പുറത്തുള്ള 2 സ്ഥാപനങ്ങളിൽ ഈ മതഗ്രന്ഥങ്ങൾ അടങ്ങിയ പാക്കറ്റുകളുണ്ട്, അത് തിരിച്ച് കോൺസുലേറ്റിലേക്ക് തിരിച്ചു നൽകാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നൽകിയ മറുപടി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് എന്തുകൊണ്ട് സർക്കാർ വാഹനം സിയാപ്റ്റിൻ്റെ വാഹനം ഉപയോഗിച്ചു, ഇതിന് ആരായിരുന്നു നിർദ്ദേശം നൽകിയത് എന്നാണ് മന്ത്രിയോട് ED ചോദിച്ചറിഞ്ഞത്, അന്വേഷണ സംഘം ചോദിച്ചത്. ഇതിൽ ഇക്കാര്യത്തിൽ താൻ തന്നെയാണ്, തൻ്റെ അറിവോടുകൂടി തന്നെയാണ്, സർക്കാരിൽ നിന്നും മറ്റാരുടെയും അനുമതിയോ അറിവോ ഉണ്ടായിട്ടില്ല, തൻ്റെ അനുമതിയോടും അറിവോടും കൂടി തന്നെയാണ് സിയാപ്റ്റിൻ്റെ വാഹനം ഉപയോഗിച്ചത് എന്ന് തന്നെയാണ്. ഈ ബാഗേജിൽ സ്വർണം കൊണ്ടുവന്ന ബാഗേജിൻ്റെ തൂക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നോ എന്ന കാര്യം മന്ത്രിയോട് ചോദിച്ചു. ഇതിൽ ആ ബില്ലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമാണ് തനിക്ക് അറിവുണ്ടായിരുന്നു എന്നാണ് ജലീൽ മറുപടി നൽകിയത്. ഏതാണ്ട് 250 പാക്കറ്റുകളിലായി 4478 കിലോ തൂക്കമാണ് ഈ മതഗ്രന്ഥങ്ങൾ അടങ്ങിയ ബാഗേജിൽ ഉണ്ടായിരുന്നത് എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചില കണക്കൂട്ടുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും 567 ഗ്രാം ഒരു ഖുറാൻ വന്ന ഖുറാനിൽ നിന്നും സാമ്പിൾ എടുത്ത് പരിശോധിച്ചപ്പോൾ 567 ഗ്രാം തൂക്കമാണ് ഒരു ഖുറാൻ ഉണ്ടായിരുന്നത് എന്ന് ഈ എൻഫോഴ്സ്മെൻറ്റ് കണ്ടെത്തി. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 7897 ഖുറാൻ മൊത്തം കൊണ്ടുവന്നിട്ടുണ്ടാകണം. പക്ഷേ നിലവിൽ വിശദാംശങ്ങൾ നൽകുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുകയാണ്. ഒപ്പം ടി ജി സജിത്ത് കൂടി തിരുവനന്തപുരത്ത് ചേർന്നു. സജിത്ത്, വിഷയത്തിനകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർത്തു തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ സർക്കാർ വൃത്തങ്ങളുടെ ഭാഗത്തു നിന്ന് മന്ത്രിമാർ തന്നെ നേരിട്ട് ആ പ്രതികരണങ്ങൾ നടത്തുകയും ആണ്. അതായത് പ്രധാനമായും ഈ വിഷയത്തിനകത്ത് ഈ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമുടക്കിയാൽ വലിയൊരു വീഴ്ച സർക്കാരിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു സമ്മതമായി വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെ ഒരു വിലയിരുത്തലാണോ സർക്കാരിനുള്ളത്? രാഷ്ട്രീയമായി തന്നെ പൂർണ്ണമായി പ്രതിരോധിക്കാനാണോ പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നത്? അതെ അപർണ, ആ തരത്തിലാണ് CPM കേന്ദ്രങ്ങൾ സർക്കാർ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. അതായത് മന്ത്രി ജലീലിനെ ഈ ഘട്ടത്തിൽ കൈവിടുന്നത്, അതായത് അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെടുന്നത് സർക്കാരിന് മേൽ അത്തരമൊരു പ്രതിസന്ധി ഉണ്ടാവും, ഈ വീഴ്ച ഉണ്ടായി എന്ന് സ്വയം അംഗീകരിക്കുന്നതിന് തുല്യമാവും. അത് ജലീലിൻ്റെ രാജിക്ക് പിന്നാലെ ഈ വിഷയം നിൽക്കില്ല, മുഖ്യമന്ത്രിയിലേക്കും കൂടുതൽ കേന്ദ്രീകരിച്ച് സർക്കാർ തന്നെ ഈ വീഴ്ച അംഗീകരിച്ചു എന്ന തരത്തിലേക്ക് പ്രചരണം ഉണ്ടാവുകയും അത് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യുമെന്നതാണ് സർക്കാരിൻ്റെ ഈ ഘട്ടത്തിലെ വിലയിരുത്തൽ. പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രതിരോധം, അതായത് ഇപ്പോൾ ചോദ്യം ചെയ്തത് വലിയ സംഭവമല്ല, സ്വാഭാവിക നടപടിക്രമം എന്നത് മന്ത്രിമാരടക്കം പ്രതികരിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ പ്രതിരോധം എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നൊരു ആശങ്കയുമുണ്ട്. നേരത്തെ പ്രകാശ് സൂചിപ്പിച്ച പോലെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കേസിൽ പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം, മന്ത്രി പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ രാജി ആവശ്യം കൂടുതൽ ശക്തമാവും, രാജി വെക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. അത് ഇപ്പോൾ നടത്തുന്ന പ്രതിരോധങ്ങൾ അപ്പാടെ പാളിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. ഇത്തരമൊരു ആശങ്കയും സർക്കാർ കേന്ദ്രങ്ങൾക്കുണ്ട്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ CPM കേന്ദ്രങ്ങൾ അടക്കം വിശദമായി പരിശോധിക്കുകയാണ്. നിലവിൽ ഇടതുമുന്നണിയിൽ CPM കേന്ദ്രങ്ങൾ മാത്രമാണ് ഇത്തരത്തിൽ വിശദീകരണങ്ങൾ നൽകുന്നത്. CPI അടക്കമുള്ള മറ്റ് പ്രധാനപ്പെട്ട കക്ഷികളൊന്നും ഇക്കാര്യത്തിൽ മറ്റൊരു വിശദീകരണവും ഇല്ല. ഇത്തരത്തിൽ ഇത് CPM തന്നെ വിശദീകരിക്കട്ടെ എന്നതാണ് അവർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. സർക്കാരിന് മുന്നിൽ കടുത്ത പ്രതിസന്ധിയാണ്. പ്രതിപക്ഷം കടുത്ത പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ അത് കൂടുതൽ വലിയ പ്രതിസന്ധികളിലേക്ക് പോവുകയും ചെയ്യും. ഇതാണ് നിലവിലെ സാഹചര്യം. റൈറ്റ്, രാഷ്ട്രീയ വിഷയമായി അത് പ്രതിരോധിക്കാൻ സർക്കാരും പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നു. TG സജിത്ത് കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് നൽകിയത്. ചോദ്യം ചെയ്യലായി സ്വകാര്യ വാഹനത്തിൽ KT ജലീൽ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ എത്തിയതും വിവാദത്തിൽ. കള്ളപ്പണക്കേസിലെ പ്രതിയുടെ വാഹനമാണ് ജലീൽ ഉപയോഗിച്ചതെന്ന് BJP ആരോപിച്ചു. ചോദ്യം ചെയ്യലിന് ശേഷം ജലീലിന് മടങ്ങാനായി വാഹനം വരുന്നതിന്റെയും അരൂരിലെ വ്യവസായിയുടെ വീട്ടിൽ നിന്നും ഔദ്യോഗിക വാഹനം കൊണ്ടുപോകുന്നതിന്റെയും ദൃശ്യങ്ങൾ News18 ലഭിച്ചു.
ചോദ്യം ചെയ്യലിന് ശേഷം ജലീലിന് മടങ്ങാനായി വാഹനമെത്തുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. KL 32 M1 ഇന്നോവ ക്രിസ്റ്റ, ഉടമ MS അനസ്. അരൂരിലെ അനസിന്റെ വീട്ടിൽ ഔദ്യോഗിക വാഹനം സൂക്ഷിച്ച ശേഷം ഈ വാഹനത്തിലാണ് മന്ത്രി KT ജലീൽ കൊച്ചിയിലെത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് അനസിന്റെ വീട്ടിൽ മന്ത്രി എത്തുന്നത്. അന്ന് രാത്രി അവിടെ തങ്ങിയ ശേഷം ഇന്നലെ രാവിലെ എൻഫോഴ്സ്മെന്റ് മുന്നിലെത്തി. അനസിന്റെ അരൂരിലെ വീടാണിത്. ഈ വീട്ടിൽ നിന്നുമാണ് ചോദ്യം ചെയ്യൽ പൂർത്തിയായപ്പോൾ മന്ത്രിയെ കൂട്ടാൻ ഔദ്യോഗിക വാഹനം പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ. ജലീലിന്റെ സുഹൃത്ത് അനസ് കള്ളപ്പണ ഇടപാടുകാരനാണെന്നാണ് പുതിയ ആരോപണം. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ താങ്കൾക്ക് ജനങ്ങളോട് വിശദീകരിക്കാൻ ബാധ്യതയുണ്ട്. എന്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് താങ്കളോട് ചോദിച്ചത്? ED ഓഫീസിനോട് ചേർന്നുള്ള ടെക്സ്റ്റൈൽ ഷോപ്പിലെത്തി സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ദൃശ്യങ്ങൾ ശേഖരിച്ചു. സ്വർണ്ണക്കടത്ത് ആരോപണത്തിന് പിന്നാലെ കള്ളപ്പണ ഇടപാടുകാരനുമായുള്ള ബന്ധമെന്ന ആരോപണവും ജലീലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയാണ്. News 18 കൊച്ചി. ഇടവേളയിലുള്ള ഇടത് സ്വാധീനത്തിന്റെ വേരറുക്കുകയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യം. സ്വർണ്ണക്കടത്തിന് ഖുറാൻ മറയാക്കിയെന്ന ആക്ഷേപം ആവർത്തിച്ച് വിശ്വാസികൾക്കിടയിൽ ജലീലിനെതിരായ വികാരമുയർത്താനും ലീഗ് ശ്രമിക്കുന്നു. അതേസമയം വിദേശരാജ്യം അയച്ചു നൽകിയ ഖുറാൻ ഏറ്റുവാങ്ങിയെന്നതിന് ആക്രമിക്കപ്പെടുന്നുവെന്ന സഹതാപമുയർത്തി പ്രതിരോധിക്കാനാകും ജലീൽ വീണ്ടും ശ്രമിക്കുക. 2006 കുറ്റിപ്പുറത്ത് PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ അട്ടിമറി വിജയം നേടി താരപരിവേഷത്തോടെയായിരുന്നു KT ജലീലിന്റെ CPM രാഷ്ട്രീയ പ്രവേശം. പിന്നീട് വിവിധ മുസ്ലിം സംഘടനകളുമായി രാഷ്ട്രീയ ചർച്ചകൾ നടത്താൻ ജലീൽ പാലമായി പ്രവർത്തിച്ചു. പക്ഷേ മലപ്പുറത്തെ CPMന് ജലീൽ പെട്ടെന്ന് അനഭിമതനായി. ന്യൂനപക്ഷത്തെ ഒപ്പം ചേർക്കുകയെന്ന ദൗത്യം പൂർണ്ണ വിജയത്തിലെത്തിക്കാനും കഴിഞ്ഞില്ല. CPMനോട് അടുപ്പമുണ്ടായിരുന്ന കാന്തപുരം വിഭാഗം വരെ അടുത്തകാലത്ത് ജലീലുമായി അകന്നു. ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനിലെ ബന്ധുനിയമന വിവാദം, MG സർവകലാശാലയിലെ മാർക്ക് ദാനം, മലയാളം സർവകലാശാല ഭൂമി തട്ടിപ്പ്, ഒടുവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, തുടർച്ചയായി വിവാദങ്ങളിൽപ്പെട്ടപ്പോഴൊന്നും ജലീലിനെ പിന്തുണച്ച് മുസ്ലിം സമുദായ സംഘടനകളൊന്നും രംഗത്തു വന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരുന്നു ഏറ്റവും വലിയ സംരക്ഷകൻ. മുഖ്യമന്ത്രി ഇടക്കിടക്ക് പ്രശംസിക്കുക, പുകഴ്ത്തുക, അതിനകത്ത് മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ സംരക്ഷിക്കുക, ഇങ്ങനെ പരസ്പര ഒരു കൊടുക്കൽ വാങ്ങലുകൾ നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിയും മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. KT ജലീലിനെതിരെയുള്ള ഓരോ ആരോപണങ്ങളും മുസ്ലിം ലീഗിന് മധുര പ്രതികാരമാണ്. ഖുർആനെ മറയാക്കി കള്ളക്കടത്ത് നടത്തിയതിലൂടെ ജലീൽ സമുദായത്തെ വഞ്ചിച്ചുവെന്ന പ്രചാരണം ലീഗ് ശക്തമാക്കും. എന്നാൽ വിദേശത്തുനിന്നും ഖുർആൻ സ്വീകരിച്ചതിന്റെ പേരിൽ തന്നെ വേട്ടയാടുകയാണെന്ന് പറഞ്ഞ് സഹതാപമുണ്ടാക്കാനാണ് ജലീലിന്റെ ശ്രമം. എക്കാലവും ഒപ്പമുണ്ടായിരുന്ന പിണറായി വിജയൻ ഇനി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ജലീലിന്റെ രാഷ്ട്രീയ ഭാവി. മുഹമ്മദ് ഷഹീദ്, News 18 കോഴിക്കോട്. കഴിഞ്ഞ 6 വർഷത്തിനിടെ നിരവധി രാഷ്ട്രീയ വിവാദങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളെ തുടർന്നുണ്ടായത്. രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ടിന്റെ സഹോദരനെ 3 വട്ടം ചോദ്യം ചെയ്തതിന്റെ വിവാദം കത്തി നിൽക്കുമ്പോഴാണ് കൊച്ചിയിൽ മന്ത്രി KT ജലീലിനെ ചോദ്യം ചെയ്തത്. 6 വർഷത്തിനിടെ പി ചിദംബരം മുതൽ അരവിന്ദ് കെജ്രിവാൾ വരെയുള്ളവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണ പരിധിയിൽ വന്നു. CBI മതിൽ ചാടിപ്പിടിക്കും മുൻപ് പി ചിദംബരത്തെ വളഞ്ഞിട്ട് ആദ്യം ചോദ്യം ചെയ്തത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരായിരുന്നു. ചിദംബരത്തെയും മകനെയും പലതവണ വിളിച്ചുവരുത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശേഖരിച്ച വിവരങ്ങളാണ് അറസ്റ്റിന് കാരണമായത്. തൊട്ടുപിന്നാലെ DK ശിവകുമാറിനെ ചോദ്യം ചെയ്യുക മാത്രമല്ല, അറസ്റ്റ് ചെയ്തതും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങളുടെ തുടക്കം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഓഫീസിൽ നിന്നായിരുന്നു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിൽ കെജ്രിവാളും ആരോഗ്യമന്ത്രി സത്യേന്ദർ ജെയിനും നിരാഹാരം കിടന്നതിനു പിന്നാലെയാണ് ഈ വിവാദം. സത്യേന്ദർ ജെയിനിനെ പണം തിരിമറക്കേസിൽ എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്തത് 36 മണിക്കൂറാണ്. 3 ദിവസം നീണ്ട ആ ചോദ്യം ചെയ്യലിനു പിന്നാലെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഓഫീസിൽ CBI റെയ്ഡും നടന്നു. രാജസ്ഥാനിലെ ദൌത്യത്തിന്റെ വിവാദം തീരും മുൻപാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഇടപെടൽ. രാജസ്ഥാനിൽ മുൻ ആരോഗ്യ സെക്രട്ടറിയും മകനും ഉൾപ്പെടെയുള്ളവരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മുഖ്യമന്ത്രി അശോക് ഗെലോട്ടിന്റെ സഹോദരൻ അഗ്രസൻ ഗെലോട്ടിനെ ഇതിനിടെ പലതവണ ചോദ്യം ചെയ്തത് വൻ വിവാദങ്ങൾക്ക് കാരണമായി. കഴിഞ്ഞ 1 വർഷത്തിനിടെ കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിനെ 6 തവണ, മുൻ വ്യോമയാന മന്ത്രി പ്രഫുൽ പട്ടേലിനെ 4 തവണ,
പവൻകുമാർ ബൻസാലിനെ രണ്ടു തവണ, ഹരിയാന മുൻ മുഖ്യമന്ത്രി ബി എസ് ഹുഡയെ ഒരു തവണ എന്നിങ്ങനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. അന്തരിച്ച സ്വാമി അഗ്നിവേശന് ആദരാഞ്ജലി അർപ്പിച്ച കെ ടി ജലീലിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രതിലോമ പിന്തിരപ്പൻ ശക്തികൾ തൊടുത്തുവിട്ട ശാരീരികവും മാനസികവുമായ പീഡനം അഗ്നിവേശനെ തളർത്തിയില്ല. പുത്തൻ രാഷ്ട്രീയ ഹിന്ദുവാദികൾ ഇന്ത്യൻ തത്വചിന്താ പാരമ്പര്യത്തിന് മുകളിൽ കരിനിഴൽ വീഴ്ത്തുന്നതിനെതിരെയായിരുന്നു അഗ്നിവേശന്റെ പോരാട്ടമെന്നും ജലീൽ ഫേസ്ബുക്കിൽ അനുശോചിച്ചു. ജലീലിനെതിരെ നാടെങ്ങും പ്രതിഷേധം ഉയരുമ്പോഴാണ് അഗ്നിവേശനുള്ള അനുശോചന കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ സിബിഐ അന്വേഷണത്തിനെതിരെ സുപ്രീംകോടതിയെ സമീപിച്ച് സംസ്ഥാന സർക്കാർ. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും സിബിഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടിട്ടും സിബിഐയുടെ ക്രൈംബ്രാഞ്ച് നിസ്സഹകരണം തുടരുന്നതിനിടെയാണ് സർക്കാർ സുപ്രീംകോടതിയിൽ അപ്പീൽ നൽകിയത്. സർക്കാർ നീക്കത്തിനെതിരെ തടസ്സ ഹർജി നൽകുമെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ അച്ഛൻ പ്രതികരിച്ചു. കേസിൽ കുറ്റപത്രം ഹൈക്കോടതി റദ്ദാക്കിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയമോപദേശം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിലേക്ക് സിബിഐ അന്വേഷണ പ്രകാരം കൂടുതൽ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. പ്രതികളെ സംരക്ഷിക്കാൻ സർക്കാർ ഏതറ്റം വരെയും പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്ന് കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ പ്രതികരിച്ചു. എല്ലാ സർക്കാർ വേലകളും എല്ലാം വിപരീതം, ജനങ്ങൾക്ക് വേണമെന്നതിന് വിപരീതമാണ്. അപ്പൊ അതിന് നമുക്ക് ആശങ്കയുണ്ട്. നമ്മുടെ സർക്കാർ നമ്മുടെ മുഖ്യമന്ത്രിയാണ് നമുക്ക് തോന്നണമെങ്കിൽ നമ്മൾക്ക് വേണ്ടി ഭരണം കഴിയാണ് ഇല്ലേ? ഇല്ലെങ്കിൽ നമ്മളെ കൊന്നൊടുക്കാൻ്റെ സർക്കാർ നമുക്ക് ബഹുമാനിക്കേണ്ട കാര്യമില്ല. അത് നമ്മളിൽ നിന്ന് പറയാൻ പറ്റുമോ? ജനാധിപത്യ രാഷ്ട്രത്തിൽ അങ്ങനെയുണ്ടോ? കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കിന് വിലയില്ലാതായി. തടസ്സ ഹർജി നൽകി നിയമ പോരാട്ടം നടത്താനാണ് തീരുമാനം. സർക്കാർ അപ്പീൽ കോടതി തള്ളുമെന്നും സിബിഐ അന്വേഷണത്തിന് സ്റ്റേ ഉണ്ടാകില്ലെന്നും സത്യനാരായണൻ പറഞ്ഞു. കേസിൽ സിബിഐ അന്വേഷണം ഒഴിവാക്കാൻ സർക്കാർ ലക്ഷങ്ങൾ ഇതിനകം ചെലവഴിച്ചിരുന്നു. ഇതിനു പുറമെയാണ് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചതെന്നും വിമർശനമുണ്ട്. പ്രതികളെ, ഗുണ്ടകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പൊതുഖജനാവിലെ പണം എണ്ണിക്കൊടുക്കാൻ മടിയില്ലാതെ ലക്ഷങ്ങൾ കൊടുത്തൊരു ഗവൺമെന്റ് ആ കേസ് തോറ്റ് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ച് കേസ് ഡയറി സിബിഐക്ക് കൊടുക്കാൻ ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടതിന്റെ ശേഷം പോലും ഇപ്പോഴും അത് തടസ്സപ്പെടുത്താൻ വേണ്ടി സർക്കാരിന്റെ പൈസ കൊണ്ട് തന്നെ. 2019 February 17 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷും ശരത് ലാലും കൊല്ലപ്പെട്ടത്. സിപിഎം ഏരിയ ലോക്കൽ സെക്രട്ടറിമാരും പാർട്ടി പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെ 14 പേരാണ് പ്രതികൾ. ന്യൂസ് 18 തിരുവനന്തപുരം. പോപ്പുലർ തട്ടിപ്പ് കേസിൽ പോലീസ് അന്വേഷണത്തിലൂടെ നിക്ഷേപകർക്ക് നീതി ലഭിക്കില്ലെന്നും കാര്യങ്ങൾ പ്രതികൾക്ക് അനുകൂലമാകുമെന്നും നിയമവിദഗ്ധർ. കോടികളുടെ തട്ടിപ്പിനെക്കുറിച്ച് ഒറ്റ FIR രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയാൽ മതിയെന്ന DGP ഉത്തരവാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കമ്പനി മാനേജ്മെന്റിനെതിരെ ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നീട്ടും. സർവകക്ഷി യോഗത്തിന് അഭിപ്രായം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കും. ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആലോചന. MC കമറുദ്ദീൻ MLA മുഖ്യപ്രതിയായ ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ മധ്യസ്ഥ ചർച്ചകൾ ആരംഭിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ കല്ലട മഹീൻ ഹാജിയുടെ വസതിയിൽ ഇന്ന് വൈകിട്ടാണ് യോഗം. യോഗത്തിൽ കുറ്റാരോപിതനായ MC കമറുദ്ദീനും പങ്കെടുക്കും. കമ്പനിയുടെ ആസ്തി വിവരങ്ങളും കടബാധ്യത സംബന്ധിച്ച കാര്യങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. 6 പ്രശ്നം പരിഹരിക്കാനാണ് ലീഗ് നേതൃത്വം MC കമറുദ്ദീന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ യോഗത്തിൽ കമ്പനി മാനേജിംഗ് ഡയറക്ടർ പൂക്കോയത്തങ്ങളും പങ്കെടുക്കുമെന്നാണ് വിവരം. ഇതിനിടയിൽ നിക്ഷേപ തട്ടിപ്പ് കേസ് അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. പൂർണ്ണമാകുന്നു 2 മണി വാർത്ത. നമസ്കാരം.